മഞ്ഞളും പിന്നെ ഇത് അയ്യോ പേര് മറന്നല്ലോ ചുമന്ന കളർ പൊടി കൃഷ്ണായ വസുദേവായ ദേവകി നന്ദനായ നന്ദഗോപ കുമാരായ ഗോവിന്ദായ നമോനമ. ഹലോ എവ്രിവൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ എ പിഞ്ച് ഓഫ് ലവ് ബൈ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും സേഫ് ആയിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഏകദേശം ഒരു 10-20 ദിവസത്തിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത് അല്ലേ, വീഡിയോ എടുക്കുന്നതും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നതും. ഈ ഒരു 20 ദിവസത്തിൽ എനിക്ക് എന്ത് പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിക്കൻ ബോക്സ് പിടിച്ചു. ചിക്കൻ ബോക്സ് പിടിച്ച് കണ്ടോ, ഇതാ ചിക്കൻ ബോക്സ് പിടിച്ചൊരു വലിയൊരു കഥയാട്ടോ. ആ കഥ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഏതോ ഒരു ഈവനിങ് വ്ലോഗാണ്, നമ്മുടെ ഈവനിങ് റൊട്ടീനാട്ടോ. അപ്പോൾ ഈ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഇനി ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നതാണ്. കൂടാതെ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈവനിങ് റൊട്ടീനിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്താ ഇവിടെ നച്ചും താരയും വൈകുന്നേരത്തെ പലഹാരം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പത്തിരിയാണ് അവർ കഴിക്കുന്നത്. അവർക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരം കേട്ടോ. അപ്പോൾ നച്ചുവിന് ഇപ്പോൾ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. അപ്പോൾ എനിക്ക് കിട്ടിയ പലഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് വടയാണ്. മുളക് വട എനിക്ക് ഇഷ്ടമാണ്. നമ്മൾ ചായയുടെ കൂടെ ആകുമ്പോൾ ഇത്തിരി എന്തെങ്കിലും എരിവുള്ള എന്തെങ്കിലും കഴിക്കണം എന്നാണ് എൻ്റെ ഇഷ്ടം. അപ്പോൾ മുളക് വട അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രഞ്ചി ആയിട്ടുള്ള മുളക് വടയായിരുന്നു കേട്ടോ. താരുട്ട കഴിച്ചിട മോനെ അത്. ഓ എന്റെ അമ്മേ, ഇനി അത് പോവില്ല. നീ ആദ്യം പാപ്പം കഴിച്ചു താരാ. ഓക്കെ താരാ കഴിക്കത്. ഇവിടെ വൈകുന്നേരമാണ് പാല് വരുന്നത്. അപ്പം ഗേറ്റിൻ്റെ അപ്പുറത്ത് നമ്മുടെ പാൽക്കാരൻ പയ്യൻ പാലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ പാലെടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ വാങ്ങുന്നത് A2 മിൽക്കാട്ടോ. A2 മിൽക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ദേശി കൗസിൻ്റെ മിൽക്കാണ്. അപ്പോൾ ബാക്കിയുള്ള പശുക്കൾ, ജേഴ്സി പോലുള്ള പശുക്കളെക്കാളും കൂടുതൽ വൈറ്റമിൻ മിനറൽസ് ഒക്കെ ഈ A2 പശുവിൻ്റെ പാലിലുണ്ടാവും എന്നാണ് പറയുന്നത്. ഇനി ഞാൻ എൻ്റെ ചിക്കൻ ബോക്സ് കഥ പറയാം കേട്ടോ. അതേ ഇത് സെപ്റ്റംബർ 27 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. അപ്പോൾ സെപ്റ്റംബർ 27 ചൊവ്വാഴ്ച ഞാൻ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. എനിക്കൊരു ബുക്ക് എടുക്കേണ്ട എന്തോ ആവശ്യം അങ്ങനെ എന്തോ വന്നിട്ട് ഞാൻ അന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞാൻ അച്ഛന് ക്ലാസ് ഉണ്ട്, താര വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്നു ബുക്കൊക്കെ എടുത്തു. അപ്പോൾ അമ്മ ഓരോ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഞാൻ ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇനി എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് പനി വരുമ്പോൾ ഒരു അസ്വസ്ഥ ഉണ്ടല്ലോ, ബോഡി പെയിന്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ വലിയ കാര്യമാക്കിയില്ല. ഞാൻ പോയി, ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയി. വീട്ടിൽ പോയിട്ട് രാത്രി ആയപ്പോഴേക്കും എനിക്കിങ്ങനെ മേലുവേദനയും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഏട്ടൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു സുഖമില്ലായ്മ പോലെ ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം മക്കൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് അവൾക്ക് എന്തോ മക്കളുണ്ട്. അപ്പോൾ പഠിപ്പിക്കലൊക്കെ ഞാൻ തന്നെയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നതൊക്കെ. അത് കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ അമ്മയോട് പറഞ്ഞു ഇവരെ മാറ്റി കിടത്തിക്കോ, എൻ്റെ കൂടെ കിടത്തി. ഇപ്പോൾ പനിയുണ്ടല്ലോ, അപ്പോൾ രണ്ടുപേരെയും അമ്മയുടെ കൂടെയാണ് കിടന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എനിക്കപ്പോഴേക്കും വലിയ കുഴപ്പമില്ല, എന്നാലും ചെറിയ ചൂടുണ്ട്. ഉച്ചയായപ്പോൾ ഇത്തിരി ചൂടായപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഡോളോ ഒരു മരുന്ന് കഴിച്ച് പിന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഞാൻ എല്ലാം ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് രാത്രി ആയപ്പോൾ പിന്നെ എനിക്ക് പനി, നല്ല രീതിയിൽ പനി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടി വിറക്കുന്ന രീതിയിൽ എനിക്ക് പനി ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും ഞാൻ മക്കളെ മാറ്റി കിടത്തിയിട്ട് ഞാൻ കിടന്നു. അപ്പോൾ രാത്രി കിടക്കുമ്പോഴൊക്കെ നല്ല തണുപ്പൊക്കെ ഉണ്ട്, പുതപ്പിക്കുമ്പോഴും നല്ല തണുപ്പ് നമുക്ക് തോന്നുന്നുണ്ട്. രാവിലെ ആയപ്പോഴേക്കും എല്ലാം നോർമലായി, പനിയൊന്നും ഉണ്ടായിരുന്നില്ല, നോർമലായി. ഞാൻ രാവിലെ എനിക്ക് അച്ഛന് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഞാൻ അങ്ങനെ കണ്ണാടി നോക്കിയപ്പോൾ എൻ്റെതാ ഇവിടെ ഈ പാട് കണ്ടോ, ഇപ്പോഴും ഉണ്ട് ആ പാട്. ഇവിടെ 3 കുരുക്കൾ, പിന്നെ എൻ്റെ കയ്യിലും കുരു കണ്ടു. അപ്പം എനിക്ക് കാരണം നമ്മുടെ മുഖത്ത് കുരു വരെയെങ്കിലും ഒരു കുരുവൊക്കെ അങ്ങനെ വരാറുള്ളൂ. ഇത് 3 കുരുക്കൾ വന്നു എൻ്റെ കയ്യിൽ, ഈ കയ്യിലൊക്കെ. എനിക്കൊന്ന് ഇതൊക്കെ കണ്ടോ, ചെറിയൊരു പാട് കണ്ടോ. ഇവിടെയൊക്കെ വന്നപ്പോഴത്തേക്കണ്ട കയ്യിൽ
ഇവിടെ ഇവിടെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം, പ്രത്യേക സംശയം, എനിക്ക് ചിക്കൻ ബോക്സ് ആണോ? കാരണം ഈ ചിക്കൻ ബോക്സിന് കുരു പോലെ തന്നെ ഇങ്ങനെ ഒരു ബബിള് പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് സംശയം. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ അമ്മയ്ക്ക് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്, അച്ഛനൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാണ് ചിക്കൻ ബോക്സിൻ്റെ കുരു, പക്ഷെ അങ്ങനെ വരാനുള്ള സാധ്യത എന്ന് വെച്ചാൽ നമ്മൾ പറയും പണ്ട് സമ്മർ സീസണിലാണ് ചിക്കൻ ബോക്സ് വരിക. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ സെപ്റ്റംബർ മാസമായില്ലേ, പിന്നെ എങ്ങനെയെന്ന് ചോദിച്ചിട്ട് അപ്പോൾ ഞാൻ വെച്ചാൽ അന്നൊന്ന് ക്ലിനിക്കിൽ പോയി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ തന്നെ സ്കൂട്ടിക്ക് അവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി. അപ്പോൾ ക്ലിനിക്കിൽ പോയി കാഷ്വാലിറ്റിക്കാണ് ഞാൻ പോയത്. കാഷ്വാലിറ്റി പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് 90%. അപ്പോൾ എനിക്ക് അങ്ങനെ പൊന്തിയിട്ടില്ല, വേറെ കാര്യമായിട്ട് പൊന്തിയിട്ടില്ല, ഈ ഒരു 3-4 കുരു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് 90% ചിക്കൻ ബോക്സ് തന്നെയാണ്. പിന്നെ എനിക്ക് 5 ദിവസത്തെ മരുന്ന് തന്നു. അപ്പോൾ എനിക്ക് അന്ന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ മരുന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും വന്ന് മക്കളെ കൊണ്ടുപോയി. ചിക്കൻ ബോക്സ് ആണ്. അപ്പോഴത്തേക്കും വീട്ടിലെത്തിയൊരു ഉച്ചയായപ്പോഴേക്കും തന്നെ എൻ്റെ ശരീരത്തിൽ അവിടെ കുരു പൊന്തി തുടങ്ങി കേട്ടോ. അപ്പോൾ ഏകദേശം ഉറപ്പിച്ചു ചിക്കൻ ബോക്സ് തന്നെയാണെന്ന് ഉറപ്പിച്ചു. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും അമ്മയും അച്ഛനും വന്നിട്ട് മക്കളെ കൊണ്ടുപോയി, അവരെ യൂണിഫോമും എല്ലാം എടുത്തുകൊണ്ട് അവരെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ ഞാൻ താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിച്ചിരുന്നത്. പിന്നെ എന്നിട്ട് ഞാൻ ഫസ്റ്റ് ഫ്ലോറിലോട്ട് മുകളിലത്തെ റൂമിലോട്ട് ഞാൻ ഷിഫ്റ്റായി. അപ്പോൾ അവിടെയാണെങ്കിൽ 2 ബെഡ്റൂം ഉണ്ട്, പിന്നെ ഒരു വരാന്ത പോലെ ഉണ്ട്, ബാക്കിൽ ടെറസ് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ആരും മുകളിലേക്ക് കയറി വരാനൊന്നുമില്ല, നമുക്ക് കുറച്ച് ഫ്രീ ആയിട്ട് നടക്കാം. അങ്ങനെ ഒറ്റ റൂമിൻ്റെ ഉള്ളിൽ അടഞ്ഞിരിക്കണേക്കാൾ നല്ലത് മുകളിൽ ഫ്രീ ആയിട്ട് നടക്കാമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഓൾറെഡി ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട്, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഭക്ഷണം കൊണ്ടുതരാനൊക്കെ ഒരാളുണ്ടല്ലോ. അങ്ങനെ ഞാൻ ഫുള്ള് ബാഗും ഒക്കെ ആയിട്ട് മുകളിൽ പോയി. ഫസ്റ്റ് ഡേ എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല, ഈ കുരുക്കൾ പൊന്തും എന്നല്ലാണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പം അന്ന് ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഇത് വരുന്നത് നവരാത്രിക്ക് തൊട്ട് മുന്നേ. അപ്പം നവരാത്രി ആ സമയത്ത് വെച്ചാൽ 5 ദിവസം ലീവ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു യൂണിയൻ, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം, കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാത്രം ഒരു യൂണിയനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം പോകാൻ ഫുൾ പ്ലാൻ ഇട്ടതായിരുന്നു. പിന്നെ നവരാത്രിയുടെ അന്ന് അമ്പലങ്ങളിൽ പോകണം എന്നൊക്കെ വെച്ച് ഫുൾ പ്ലാനായിരുന്നു. താരയുടെ പിറന്നാളായിരുന്നു, വിജയദശമിയുടെ അന്ന് താരേൻ്റെ ബർത്ത്ഡേ ആയിരുന്നു 7-ാം തീയതി. അങ്ങനെ ഫുൾ പ്ലാൻ ഇട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി, കാരണം ഇങ്ങനെയൊക്കെ ഫുൾ പ്ലാൻ ഇട്ടിരിക്കുന്ന സമയത്താണ് ചിക്കൻ ബോക്സ് വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു വേറെ എന്താ ചെയ്യാല്ലേ, വന്നിപ്പോൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ ഞാൻ മുകളിൽ പോയി ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് കുറച്ച് ബാഗൊക്കെ കൊണ്ടുവന്നു, ബുക്കൊക്കെ ആയിട്ട് മുകളിലേക്ക് ഷിഫ്റ്റായി. അപ്പോൾ ഫസ്റ്റ് ഡേ എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, മരുന്ന് കഴിച്ചൊക്കെ തുടങ്ങി. സെക്കൻഡ് ഡേ ഇപ്പോൾ എൻ്റെ വായേൻ്റെ അകത്തൊക്കെ കുരുണ്ടെന്ന്. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് സെക്കൻഡ് ആൻഡ് തേർഡ് എനിക്ക് നല്ല ത്രോട്ട് പെയിൻ ഉണ്ടായിരുന്നു, തൊണ്ടവേദന ഉണ്ടായിരുന്നു, വെള്ളം കുടിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ആൻഡ് തേർഡ് ഡേ മാത്രം കേട്ടോ. 4th ഡേ തൊട്ട് ഞാൻ ആക്ച്വലി നോർമലായിരുന്നു. പിന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ മേത്ത് കുരുക്കളുണ്ടെങ്കിലും എനിക്കങ്ങനെ വേദനയോ അങ്ങനെ ചൊറിച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പലരും പറയുന്നുണ്ട് ഭയങ്കര ചൊറിച്ചിലാണ്, ഭയങ്കര പരവശമായിരിക്കും, നമുക്ക് കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടിന് വന്നിട്ട് അവന് ഈ ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ട് ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുക, അത്ര ചൊറിച്ചിലാന്നൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ എനിക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ദൈവം സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതൊക്കെ വരുന്നേക്കാളും മുമ്പ് ഞാൻ അങ്ങനെ എന്തോ ഒരു ഹസ്ബൻഡ് അടുത്ത് തന്നപ്പോൾ ഞാൻ പറഞ്ഞേ ഒരു ദിവസമെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. അതാന്ന് തോന്നുന്നു ദൈവം എന്നെ 15 ദിവസം ഫ്രീ ആക്കി വിട്ടെന്നാണ് തോന്നണേ. അതിന് ബോറടിച്ചെന്ന് വെച്ചാൽ ബോറടിച്ചില്ല, കാരണം എനിക്ക് ആ സമയത്ത് 1-2 ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റി, പഠിക്കാൻ പറ്റി. പിന്നെ ഇതുപോലെ ഞാൻ പറയായിരുന്നു ഇങ്ങനെ ദുബായിൽ നിന്ന് വന്ന ശേഷം ദുബായിലുള്ള സമയത്ത് നെറ്റ്ഫ്ലിക്സ് ആമസോണിലൊക്കെ പുതിയ ഇറങ്ങുന്ന പടക്കം കാണായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം ഒറ്റ പടം പോലും ഞാൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. പുതിയ ഇറങ്ങിയ പടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ പടവും കാണില്ല. അപ്പോൾ ഈ 15 ദിവസം ഞാൻ അത്യാവശ്യം ഒരു 5-6 പടങ്ങളൊക്കെ ഒരു പുതിയ ഇറങ്ങിയ നല്ലതാന്ന് പറയുന്ന പടങ്ങളെല്ലാം ഞാൻ കണ്ടു കേട്ടോ. പിന്നെ ബുക്ക് വായിക്കാൻ പറ്റി. പിന്നെ പഴയ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു കോണ്ടാക്റ്റില്ലാത്ത ഫ്രണ്ട്സൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ ബോറിംഗ് ആയിരുന്നില്ല എനിക്ക്. പിന്നെ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ അമ്മ ഭക്ഷണം ഒക്കെ നാരങ്ങ ഉണ്ടാക്കി തന്ന് ബോറിംഗ് ആയിരുന്നില്ല, വലിയ ബോറിംഗ് ഉണ്ടായിരുന്നില്ല. കാരണം മിക്ക ടൈം പഠനമായിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ലഞ്ച് വരെ പഠനമായിരിക്കും. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ച് കഴിഞ്ഞ് ഒരു വൈകുന്നേരം 4 മണി വരെ ഒന്നുകിൽ സിനിമ കണ്ടിരിക്കും. അതുപോലെ തന്നെ ഞാൻ തോന്നുന്നു ഏകദേശം ഒരു 8 വർഷം മുമ്പാണ് ഞാൻ മൊബൈൽ ഗെയിം
ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചേക്കുന്നത്, ക്യാൻഡി ക്രഷ് കളിച്ചേക്കുന്നത്. അതിനുശേഷം എൻ്റെ മൊബൈലിൽ ഒരു ഗെയിം പോലും ഞാൻ കളിക്കാറില്ല. ഗെയിം എന്ന സാധനമേ ഞാൻ അങ്ങനെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്ത് കളിക്കാറുണ്ടായിരുന്നില്ല. ഞാൻ കുറേ 8 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ലൂഡോ ഗെയിം ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചു എന്നുള്ളതൊക്കെയാണ്. അങ്ങനെയായിരുന്നു. പിന്നെ എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് കുഴപ്പമില്ല. പിന്നെ എല്ലാ ദിവസവും ഇതുപോലെ അമ്മ ആര്യവേപ്പ്, വീട്ടിൽ ഒരു വലിയ ആര്യവേപ്പിൻ്റെ മരമുണ്ട്. അപ്പോൾ ആര്യവേപ്പും പിന്നെ പച്ചമഞ്ഞളും കൂടി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നമ്മൾ മെയിൽ കഴുകുമായിരുന്നു എല്ലാ ദിവസവും കേട്ടോ. ചിലവർ എൻ്റെ അടുത്ത് പറഞ്ഞു 15 ദിവസം വരെ കുളിക്കില്ലായിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ഈ ഇട്ട വെള്ളത്തിൽ മെയിൽ കഴുകുമായിരുന്നു. പിന്നെ അവസാനത്തെ ദിവസം, അതായത് ചൊവ്വാഴ്ച അതായത് 15ാമത്തെ ദിവസം ഞാൻ ഇതൊക്കെ മേത്ത് തേച്ച് നല്ലോണം ഉറച്ച് കുളിച്ച് എല്ലാം കഴുകി ബുധനാഴ്ച പിറ്റേ ദിവസം 16ാമത്തെ ദിവസം ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെയായിരുന്നു എൻ്റെ ചിക്കൻ ബോക്സ്. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു ഞാൻ ആ ഓണത്തിൻ്റെ സമയത്ത് ഞാൻ ദുബായിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫ്ലൈറ്റിൽ നിന്ന് കിട്ടാനായിരിക്കും സാധ്യത. കാരണം വേറെ പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവിടെ കസിൻസിനോ അങ്ങനെ ആർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്ലൈറ്റിൽ നിന്നായിരിക്കും. പിന്നെ ഒരു പേടി മക്കൾക്ക് വരുമോയെന്നായിരുന്നു. കാരണം ഈ പനിയുള്ള സമയത്തൊക്കെ, ഇത് ശരിക്കും പനി സമയത്താണ് പകരണതെന്നാണ് പറയുന്നത്. അപ്പോൾ പനിയുള്ള സമയത്ത് ഇവർ താരയൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ദുബായിലായ സമയത്ത് അവിടെ ഈ ചിക്കൻ ബോക്സിൻ്റെ വാക്സിനേഷൻ നിർബന്ധമായിട്ട് എടുക്കണം. അപ്പം നച്ചുവിനും എടുത്തിട്ടുണ്ട്, താരയ്ക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും അവർക്ക് വേറെ വന്നില്ല കേട്ടോ. ഇതുവരെ വേറെ ആർക്കും വന്നിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു 20 ദിവസം കഴിഞ്ഞു. അപ്പോൾ ആർക്ക് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 20 ദിവസം നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത്. കാരണം അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ചിക്കൻ ബോക്സ് വെച്ച് ഞാൻ എന്ത് വീഡിയോ എടുക്കാനാണെന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞിട്ട്. അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ഫുൾ ശക്തി പരമായി തിരിച്ചു വരും എന്ന് പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചിക്കൻ ബോക്സ്. എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു ചിക്കൻ ബോക്സ്. കാരണം പാടൊക്കെ ഉണ്ട്, പാട് ചെറിയ രീതിയിലുള്ളൂ കേട്ടോ. കാരണം കാര്യമായിട്ട് അങ്ങനെ പാടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ പാട് പോവാനായിട്ട് നമ്മൾ കസ്തൂരി മഞ്ഞളും പിന്നെ ഇത്, അയ്യോ പേര് മറന്നല്ലോ, ചുമന്ന കളർ പൊടി എന്തായിരുന്നു, അയ്യോ എന്തുവായിരുന്നു, ആരും ബാക്കിൽ നിന്നും പറഞ്ഞു തരുന്നുട്ടാ. അതാരാ, എന്തായിരുന്നവേ, കസ്തൂരി മഞ്ഞളും അമ്മ ബാക്കിൽ നിന്ന് പറഞ്ഞു രക്തചന്ദനം, കസ്തൂരി മഞ്ഞളും രക്തചന്ദനവും കൂടി പാലിൽ ചേർത്ത് ഇപ്പോൾ തേക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ചിക്കൻ ബോക്സിൻ്റെ സ്റ്റോറി. ഇന്ന് കടയിൽ പോയി വന്നപ്പോൾ 2 പേർക്കും ലോലിപോപ്പും അതുപോലെ തന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റും വാങ്ങിച്ചു കൊടുത്തിട്ടോ. അപ്പോൾ 2 പേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാർട്ടൂൺ കാണുന്ന സമയത്ത് മാത്രമാണ് ഇവർ ഇത്രയും ഒരുമയോടെ ഇരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ 2 പേർക്കും 2 കസേര വേണം, 2 സാധനങ്ങൾ വേണം, അല്ലെങ്കിൽ തല്ലിടലായിരിക്കും കേട്ടോ. ഇന്നതാ നമ്മുടെ മുത്തശ്ശി ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. മുത്തശ്ശി അമ്മാവൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ മുത്തശ്ശീനെ ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുക കേട്ടോ. ആൾക്ക് 95 വയസ്സായി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ തലകറങ്ങുന്ന പോലെയും ഒരു ഓർമ്മയില്ലാത്ത പോലെയൊക്കെ ഉണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കേട്ടോ. എന്താ ഇത് താര, എന്താ ഇത് കയ്യിലിരിക്കുന്നത്, എന്താ കയ്യിലിരിക്കണേ? പൗഡർ. അത് മുഖത്ത് തുടക്കിയത്, കണ്ണാടി നോക്കി തുടക്കി. നീ കുരുണ്ട്, കുരു അമ്മനെ കുരു. ഓക്കെ, താരുട്ടാ അമ്മയ്ക്കൊരു ബ്ലൂ കാർഡ് തരാം. ബ്ലൂ കളർ കാർഡ്, ബ്ലൂ കളർ കാർഡ്. എന്താ ബ്ലൂ
ഏതാ ബ്ലൂ കളർ കാണിച്ചത് അമ്മയ്ക്ക്? തരുട്ടാ തരുട്ടതൊക്കെ. ഈ കളർ എന്താ? ഇതെന്ത് കളറാ? അതെ ബ്ലൂ കളർ എവിടെയാന്ന് നോക്കിയേ. ബ്ലൂ താരുച്ച താരുച്ച അമ്മയ്ക്ക് ബ്ലൂ കളർ കാണിച്ചാ. അമ്മയ്ക്ക് ബ്ലൂ കളർ കാർഡ് തരുമോ? അതിന്ന് ബ്ലൂ കളർ എവിടെയാ? ആ അവൾക്ക് കളേഴ്സ് നന്നായിട്ട് അറിയാം. അപ്പൊ അവള് കളേഴ്സ് പഠിപ്പിക്കണം. അവിടെ ബ്ലൂ എവിടെയാ? ഗിവ് മീ ബ്ലൂ കളർ. ഇതാണ് അവൾ ഇംഗ്ലീഷിൽ, അവൾക്ക് എല്ലാം ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യാൻ. താരുച്ച ഗിവ് മീ ബ്ലൂ കളർ കാർഡ്. Thank you. Tarcha, who is the Prime Minister of India? Very good. ഇവിടെ നച്ചും താരയും കൂടി അടി ഉണ്ടാക്കുന്ന സമയമാണ്, വിളക്ക് എത്തിക്കുന്ന സമയം. രണ്ട് പേർക്കും വിളക്ക് എത്തിക്കണം. ഒരാൾക്ക് ഒരു തിരി കത്തിക്കുമ്പോൾ മറ്റാൾക്ക് അടുത്ത തിരി കത്തിക്കണം. പിന്നെ ഇപ്പോൾ ഇവിടെ 2 ചന്ദനത്തിരി കത്തിക്കണത്. ഒരാൾ കത്തിച്ച് കഴിഞ്ഞാൽ മറ്റാൾ സമ്മതിക്കില്ല. അപ്പോൾ അയാൾക്ക് വേറെ ചന്ദനത്തിരി കത്തിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. ഇപ്പുറത്തെ ആൾക്ക് കൊടുക്കുക. അത് താരയ്ക്ക് കൊടുക്കും മോനെ. ആ താരയ്ക്ക് കൊടുക്ക്. ആ പിടിക്കത് എവിടെ കത്തിക്കൂ താര. തിരി കയറ്റിടമ്മ. 4 കത്താണല്ലോ. കൈ പൊള്ളൂട്ട താരൂട്ടാ. ആ തരും അമ്മമ്മ തരൂട്ടാ. ഹരിച്ച പറഞ്ഞേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. ഒരാൾ കൊടുക്ക്. നേരെ പിടിക്ക് കൈ പൊള്ളരുത്. ആ വരൂ. ദീപം പറഞ്ഞേ. മുത്തശ്ശി കിടക്കണു പൊന്നെ അവിടെയാ. മുത്തശ്ശി ദീപം കാണിക്ക്. മതി മോനെ. മുത്തശ്ശി ദീപം കണ്ടു. പതുക്കെ നച്ചു കയ്യ്. പതുക്കെ നടന്നു വാ. പതുക്കെ നടന്നു വാ. പതുക്കെ കൈ പൊള്ളിക്കാണ്ട് നടന്നു വാ. ദീപം പറ. ദീപം. ആ പതുക്കെ പോ പൊന്നെ. പതുക്കെ പോ. ദീപം. പതുക്കെ നോക്കിയിറങ്ങ്. സ്റ്റെപ്പ് നോക്കിയിറങ്ങ്. ദീപം. അമ്മ വയ്ക്കാം. അമ്മയ്ക്ക് തരൂ. കൈ പൊള്ളും. അമ്മ വയ്ക്കാം. കൈ മാറ്റ് താരുണ്ട്. കൈ മാറ്റ്. വരദേ വരദേ കാമരൂപിണി വിദ്യാരംഭ കരിഷ്യാമി സിദ്ധിർ ഭവതു മേ
സദാ. സദാ. പിന്നെന്താ ഓം. പറഞ്ഞേ, താരിക്കറിയാലോ. ഓം വയ. ഗുരുബ്രഹ്മ ഉപര. ഗുരുവിഷ്ണു ഗുരുവിഷ്ണു. ഗുരുദേവോ ഗുരുദേവോ. മഹേശ്വര മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ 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 തസ്മൈ ശ്രീ തസ്മൈ ശ്രീ നമഃ. കാളിപത്ര സന്നഗോപ കുമാരായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വസുദേവായ ദേവകി നന്ദനായ ച നന്ദഗോപ കുമാരായ ഗോവിന്ദായ നമോ നമഃ. Lot of things around you: sun, moon, mountains, river, trees, flowers, birds, and animals. These are natural things. You also see things like table, chair, toys, car, aeroplane, bicycle, fan. വായിച്ചോക്ക്. Microwave, computer, and so on. These are made by use and us, made by us and human heads called man-made or hands-made things. അല്ല, ഒന്ന് ബാക്കി. Human made things. ഇന്നത്തെ ഈവനിങ് വ്ലോഗ് അല്ലെങ്കിൽ ഈവനിങ് റൊട്ടീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പൊ ആ സമയം ഏകദേശം 7:30 ഇനി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിലുണ്ടോ നൈറ്റ് വ്ലോഗായി പോട്ടാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈവനിങ് റൊട്ടീൻ വ്ലോഗ് നമ്മുടെ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.